അപ്പോൾ നമുക്ക് പലർക്കും നമുക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഷർട്ടിൻ്റെ കളർ ചിലപ്പോൾ ചുവപ്പാണെങ്കിൽ നമുക്ക് പച്ചയാക്കണമെന്നുണ്ടാവും, മഞ്ഞയാണെങ്കിൽ ചിലപ്പോൾ നീലയാക്കണമെന്നുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ പല കളറുകളും മാറ്റണമെന്നുണ്ടാവും. അപ്പം നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്ക് എങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഷർട്ടിൻ്റെ കളർ അല്ലെങ്കിൽ നമുക്ക് ടീഷർട്ടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ഏതിൻ്റെ കളറും നമുക്ക് മാറ്റാൻ നോക്കാം. അപ്പം പിക്സാർട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ പിക്സാർട്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ താഴെ ഇങ്ങനെ അവിടെ പ്ലസ്സിൻ്റെ ഐക്കണുണ്ട്. അവിടെ ഓൾ ഫോട്ടോസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗാലറിയിൽ നിന്ന് നമുക്ക് വേണ്ട ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ചുവന്ന ടീഷർട്ട് നമുക്ക് പച്ചയാക്കാം, നീലയാക്കാം, മഞ്ഞയാക്കാം, അങ്ങനെ പല കളറുകളാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കളർ മാറ്റാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സൈഡിൽ എഫക്ട്സ് എന്ന് പറഞ്ഞൊരു ടൂൾ ഉണ്ടാവും. ആ ടൂളിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആ ടൂളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അടിയിൽ ഇങ്ങനെ ക്യാൻവാസ്, സ്കെച്ച്, ബ്ലർ, അങ്ങനെ കുറേ പോപ്പ് ആർട്ട്, അങ്ങനെയൊക്കെ പേപ്പർ കളേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് നമ്മൾ കളേഴ്സ് സെലക്ട് ചെയ്യുക. ആ കളേഴ്സിൽ നമ്മൾ ഹ്യൂ എടുക്കുക. അങ്ങനെ ഹ്യൂ എടുത്ത് കഴിയാൻ നേരത്ത് നമുക്ക് മേലെ ഇവിടെ ഒരു റബ്ബറിൻ്റെ ചിഹ്നം ഉണ്ട്. ആ റബ്ബറിൽ ഞെക്കുക. റബ്ബറിൽ ഞെക്കിയിട്ട് നമ്മുടെ ഫോട്ടോ എന്നാൽ കുറച്ച് സൂം ചെയ്യുക. സൂം ചെയ്തിട്ട് നമുക്ക് ഈ വേണ്ടാത്ത സ്ഥലങ്ങൾ, ഇപ്പോൾ പച്ച ടീഷർട്ട് ആയിട്ടുണ്ട്, ഈ വേണ്ടാത്ത സ്ഥലങ്ങൾ മാത്രം നമ്മളങ്ങ് മായ്ച്ച് കളയുക. ഇങ്ങനെ അങ്ങ് മായ്ച്ച് കളയാം. ഞാനിപ്പോൾ സ്പീഡ് ചെയ്യുകയാണ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെ അങ്ങ് കറക്റ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ഫോട്ടോ കൃത്യമായിട്ട് മായ്ച്ച് എടുത്തിട്ടുണ്ട്. പച്ച വേണ്ടടുത്ത് മാത്രം പച്ചയാക്കി ബാക്കി ആ ബാക്ക്ഗ്രൗണ്ടും കൈയിൻ്റെ മുഖമൊക്കെ മായ്ച്ച് കളഞ്ഞു. ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന പച്ച കളറാണ്. അപ്പോൾ നമുക്ക് പച്ച കളർ മാത്രമല്ല, നമുക്ക് പല കളറുകളും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തേക്കുന്ന റബ്ബറിലാണ്. അപ്പോൾ നമ്മൾ ആ റബ്ബറിൽ നിന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് മേലെ ഒരു ടിക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഹ്യൂവിലെത്തും വീണ്ടും. അപ്പോൾ ഹ്യൂവിലെത്തിയിട്ട് നമ്മൾ ഈ എമൗണ്ടിൽ ഇങ്ങനെ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നമ്മുടെ ടീഷർട്ടിൻ്റെ അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ കളറുകൾ നമുക്കിങ്ങനെ ഇഷ്ടം പോലെ നമുക്കിങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഈ മേലെ വലത്തെ സൈഡിലൊരു ടിക്ക് ഉണ്ട്, ആ ടിക്ക് നമ്മൾ കൊടുക്കുക. അങ്ങനെ ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ എഡിറ്റ് സേവായി. എഡിറ്റ് സേവ് ചെയ്തതിന് ശേഷം നമുക്ക് മേലെ ഒരു വെള്ള കളറിലൊരു ആരോ മാർക്കുണ്ട്. ആരോ മാർക്ക് നീക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗ്യാലറിയിലേക്ക് നമ്മുടെ ഫോട്ടോ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇതേപോലത്തെ എഡിറ്റിംഗ് ആയിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ. താങ്ക് യു.